ഇന്ന് നമുക്ക് മത്തങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി മസാലക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1 സ്പൂൺ ജീരകം, ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു സവോള, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് 1.5 സ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ജീരകപ്പൊടി, കൂടെ 1 സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. 2 നല്ല പഴുത്ത തക്കാളിയും അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം പുളി കൂടെ ചേർത്ത് ഒന്ന് വാട്ടിയെടുത്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 3 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി മത്തങ്ങ ചേർത്തൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം ഗ്രേവിക്കായിട്ട്. അടച്ചു വെച്ച് മത്തങ്ങ വേവുന്നത് വരെ വേവിച്ചെടുക്കുക. മത്തങ്ങ വെന്ത ശേഷം നമുക്കതിലേക്ക് ഒരു പിടി മല്ലിയിലയും അതുപോലെ 1 സ്പൂൺ ശർക്കര കൂടെ ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം കടുക് കൂടെ താളിച്ചൊഴിച്ചാൽ നമ്മുടെ കറി റെഡി.